ഹലോ Assalamualaikum, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ബർഗറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ സിംഗർ ബർഗറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ഈ ചിക്കൻ ബർഗർ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ആടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ പാറ്റീസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലിട്ടതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ക്ലീൻ ചെയ്ത് വെള്ളം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരു 4-5 അല്ലി, പിന്നെ ഒരു വറ്റൽമുളകും ഒരു പകുതി സവാള കട്ട് ചെയ്തതും ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ വിനീഗറും 1 ടീസ്പൂൺ സോയാ സോസും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണുള്ളത്, അതുകൊണ്ട് ഞാൻ കൂടുതൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാൻ 2 മുട്ടൻ്റെ മഞ്ഞയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 മുട്ട ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ഈ പാറ്റീസ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സിന്ന് ഒരു ബോൾ എടുത്തിട്ട് അത് നമുക്കൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. നമ്മുടെ ബണ്ണിൻ്റെ സൈസ് അനുസരിച്ച് പരത്തി കൊടുക്കുക. ഇനി നമുക്കതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ കോൺഫ്ലവറും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു മിക്സ്ചറിലാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാ പാറ്റീസും തയ്യാറാക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്യണം. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മാത്രം ഫ്രൈ ചെയ്താൽ മതി. ഒരുപാടൊന്നും ഓയിൽ ഒഴിക്കണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ ടോട്ടൽ 5 പാറ്റീസാണ് കിട്ടിയിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡ് ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതെടുത്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാതും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാറ്റീസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള ടൊമാറ്റോ അതുപോലെ തന്നെ ക്യാബേജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടൊമാറ്റോ ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. 2 വലിയ ടൊമാറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാനൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. ലെറ്റൂസ് ഉണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ടത്. എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ക്യാബേജ് എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്കുള്ള ഒരു സോസ് മയോണൈസ് മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ മയോണൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ക്യാബേജ് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അവിടെ ആയിട്ടൊരു കട്ടിയുള്ള ഭാഗം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഒരു ബണ്ണ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബർഗർ ബണ്ണല്ല എടുത്തിട്ടുള്ളത്. ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബർഗർ ബണ്ണാണ് യൂസ് ചെയ്യാറ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ള എള്ളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ വാങ്ങാൻ കിട്ടും. എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഈ ബണ്ണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബണ്ണ് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കൽ നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. ഞാൻ 2 പീസിലൊന്ന് ബട്ടർ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് മയോണൈസ് മിക്സ് കുറച്ചാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ക്യാബേജ് വെക്കാം. ലെറ്റൂസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് 2 ടൊമാറ്റോൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയോണൈസ് ആക്കിയിട്ട് നമ്മുടെ പാറ്റീസ് വെച്ച് കൊടുക്കുക. ഒരു പാറ്റീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മറ്റേ ബണ്ണിൻ്റെ പീസിൽ കുറച്ച് മയോണൈസ് മിക്സ് ആക്കിയിട്ട് നമുക്കത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതുപോലെ ഞാൻ എല്ലാ ബർഗറും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചീസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് മെൽറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓവനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ പാറ്റീസിൻ്റെ മുകളിൽ ചീസ് വെച്ചിട്ട് ഒരു പാനിൽ വെച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ ബർഗർ സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ചീസൊക്കെ ഇവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ നടന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബർഗർ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും ടാഡ്ബിക്ക് എനിക്ക് ഇമെയിലിലൂടെ സെൻഡ് ചെയ്ത് തരാനും മറക്കരുത്. ഇമെയിൽ ഐ ഡി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.